എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആധാറുമായി ബന്ധപ്പെട്ട് ഈ മാർച്ച് മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. യുണീക്ക് ഐഡൻറ്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങളുണ്ട്. വീഡിയോ മുഴുവനായിട്ടും കാണുക. ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് ഇന്ന് ആധാർ കാർഡ്. ആധാർ കാർഡുള്ള ആളുകൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. യുണീക്ക് ഐഡൻറ്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യ UIDAI വ്യക്തമാക്കിയിട്ടുള്ളത്, 5 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള എല്ലാ ആളുകളുടെയും ആധാർ കാർഡ് സമയബന്ധിതമായി പുതുക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ വ്യക്തികൾക്ക് ലഭിക്കുന്ന സേവനങ്ങളും മറ്റ് സർക്കാർ ആനുകൂല്യങ്ങളും നഷ്ടപ്പെടുന്നതാണ്. നമുക്കറിയാം, സർക്കാരിൻ്റെ എല്ലാ സേവനങ്ങളും മറ്റ് സബ്സിഡി ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് വേണ്ടി യുണീക്ക് ഐഡൻറ്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യ നൽകുന്ന ആധാർ നമ്പർ അല്ലെങ്കിൽ ആധാർ എൻറോൾമെൻറ്റ് സ്ലിപ്പ് 2022 ഓഗസ്റ്റ് 11 മുതൽ നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാ രേഖകളും, അതായത് റേഷൻ കാർഡ്, പാൻ കാർഡ്, വോട്ടേഴ്സ് ID തുടങ്ങിയ എല്ലാ രേഖകളും ആധാറുമായി ബന്ധിപ്പിക്കുന്ന നടപടികൾ സർക്കാർ ആരംഭിച്ചത്. നിലവിലിപ്പോൾ എല്ലാ ആളുകളുടെയും കയ്യിലുള്ളത് പഴയ ആധാർ കാർഡാണ്. പുതുതായി എടുത്ത ആളുകളുടെ കാര്യമല്ല, 10 വർഷം കഴിഞ്ഞ എല്ലാ ആധാർ കാർഡുകളും പുതുക്കണം എന്നാണ് ഇപ്പോൾ യുണീക്ക് ഐഡൻറ്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ ആധാർ കാർഡിലെ പല വിവരങ്ങളിലും പല മാറ്റങ്ങളും വന്നിട്ടുണ്ടാകാം. നമ്മുടെ ബയോമെട്രിക് രേഖകളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകാം. പ്രായം മാറുമ്പോൾ രൂപമാറ്റം വന്നിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ 10 വർഷം കഴിഞ്ഞ എല്ലാ ആധാർ കാർഡുകളും പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളാണ് യുണീക്ക് ഐഡൻറ്റിഫിക്കേഷൻ അതോറിറ്റി ആരംഭിച്ചിട്ടുള്ളത്. എന്തിനാണ് ആധാർ കാർഡ് പുതുക്കുന്നത് എന്നുള്ളത് കൃത്യമായി നോക്കാം. സർക്കാർ സേവനങ്ങൾ കൃത്യമായി ലഭിക്കുന്നതിനും റേഷൻ സാധനങ്ങൾ കൃത്യമായി ലഭിക്കുന്നതിനും നിങ്ങളുടെ ഫോട്ടോ, വിരലടയാളം, കൃഷ്ണമണി എന്നീ ബയോമെട്രിക് രേഖകൾ കാലികമാക്കുന്നതിന് വേണ്ടിയും ആദായ നികുതി സേവനങ്ങൾ എളുപ്പത്തിലാക്കുവാൻ വേണ്ടിയും ബാങ്കിങ് സേവനങ്ങൾ വേഗത്തിലാക്കുവാൻ വേണ്ടിയും സ്കോളർഷിപ്പ് നടപടികൾ വേഗത്തിലാക്കുവാൻ വേണ്ടിയും തെറ്റായി കിടക്കുന്ന പേര്, ജന്മതീയതി, മേൽവിലാസം, ഫോൺ നമ്പർ എന്നിവ കൃത്യമാക്കുന്നതിനും വേണ്ടിയാണ് ആധാർ അതോറിറ്റി ഇപ്പോൾ 10 വർഷം കഴിഞ്ഞ ആധാർ കാർഡുകൾ 15 വയസ്സിന് മുകളിലുള്ള ആളുകളോട് പുതുക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി കുട്ടികളുടെ ആധാർ കാർഡും പുതുക്കേണ്ടതുണ്ട്. 5 വയസ്സിന് മുമ്പ് എടുക്കുന്ന കുട്ടികൾക്ക് ബയോമെട്രിക് രേഖകൾ രേഖപ്പെടുത്താറില്ല. അങ്ങനെയുള്ള കുട്ടികളുടെ ആധാർ കാർഡ് 5 വയസ്സിന് ശേഷം പുതുക്കേണ്ടതുണ്ട്. ഇനി 5 വയസ്സിന് ശേഷം എടുത്ത ആധാർ കാർഡുകൾ 15 വയസ്സിന് ശേഷവും പുതുക്കേണ്ടതുണ്ട്. ആധാർ കാർഡ് പുതുക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ നിലവിലുള്ള ആധാർ കാർഡും ആക്റ്റീവായ മൊബൈൽ നമ്പറുമാണ് വേണ്ടത്. അഡ്രസ്സിലോ മറ്റോ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്താൻ മറ്റേതെങ്കിലും അഡ്രസ് തെളിയിക്കുന്ന ഒരു പ്രൂഫ് വേണ്ടിവരും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വിവിധ ക്യാമ്പുകൾ ഇതിനു വേണ്ടി നടത്തുന്നുണ്ട്. എല്ലാ ആധാർ സേവനങ്ങൾ ലഭിക്കുന്ന അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും ഇതിൻ്റെ സേവനങ്ങൾ എപ്പോഴും ലഭ്യമാണ്. പല ആളുകളും സംശയിക്കും എൻ്റെ ആധാർ കാർഡ് 10 വർഷം ആയോ എന്നുള്ളത്. നിങ്ങളുടെ ആധാർ കാർഡ് വന്ന കാലത്ത് എടുത്തതാണ് എങ്കിൽ 10 വർഷം പൂർത്തിയായിട്ട്, അതുപോലെ നിങ്ങളുടെ ആധാർ കാർഡിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ലെങ്കിൽ, അതായത് ജനിച്ച വർഷം മാത്രമാണ് ഉള്ളത് എങ്കിലും നിങ്ങളുടെ ആധാർ കാർഡ് 10 വർഷം പൂർത്തിയായതാണ്. നിലവിൽ ഇപ്പോൾ പുതുക്കുന്ന സമയത്ത് നിങ്ങളുടെ പൂർണ്ണമായ ഡേറ്റ് ഓഫ് ബർത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. മുൻകാലങ്ങളിൽ മേൽവിലാസ തിരിച്ചറിയൽ രേഖയിലെ വിവരങ്ങൾ അതേപടി ചേർക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. ഓരോ 10 വർഷം കഴിയുമ്പോഴും ബയോമെട്രിക് ഡേറ്റ സ്വമേധയാ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും എന്നാണ് UIDAI വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി മുതൽ അങ്ങോട്ട് ഓരോ 10 വർഷം കഴിയുമ്പോഴും ബയോമെട്രിക് വിവരങ്ങൾ ആധാറുമായി അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. പഴയ ഫോട്ടോ, നിലവിലുള്ള ആധാർ കാർഡിലെ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ, മൊബൈൽ നമ്പർ ചേർക്കൽ, ഡേറ്റ് ഓഫ് ബർത്ത് ചേർക്കൽ എന്നിവയെല്ലാം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നിങ്ങളുടെ ബന്ധപ്പെട്ട രേഖ കൂടി വെച്ച് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഏറ്റവും വലിയ രേഖ ഏറ്റവും പുതുതായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു കാര്യം, 70 വയസ്സ് കഴിഞ്ഞതിന് ശേഷം ആധാർ കാർഡ് പുതുക്കൽ നിർബന്ധം ഇല്ല. ആധാർ കാർഡ് പുതുക്കുന്നതിലൂടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള നിരവധി നേട്ടങ്ങളാണ് നമുക്ക് ലഭിക്കുക. കാരണം ബയോമെട്രിക് ഡാറ്റയും ഫോട്ടോയും ഉൾപ്പെടെ എല്ലാം പുതിയ രീതിയിലാണ് അപ്ഡേറ്റ് ആയി വരുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ എല്ലാ സേവനങ്ങൾക്കും ആധാർ കാർഡ് വേണം. ആധാർ ഉപയോഗിച്ച് ചെയ്യുന്ന എല്ലാ സേവനങ്ങളും വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇതിന് ഉദാഹരണമാണ് റേഷൻ. നമ്മുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് നമുക്ക് റേഷൻ വാങ്ങാൻ സാധിക്കുന്നതാണ്. രാജ്യം വൺ നേഷൻ വൺ റേഷൻ പദ്ധതി നടപ്പിലാക്കുന്നതോടുകൂടി രാജ്യത്ത് എവിടെ നിന്നും റേഷൻ വാങ്ങാനുള്ള സംവിധാനമാണ് ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇത് കൂടാതെ
നിരവധി സർക്കാർ സേവനങ്ങളും ആധാർ കാർഡ് ഉപയോഗിച്ച് നമുക്ക് നേടാൻ സാധിക്കുന്നതാണ്. ഇപ്പം നമുക്കറിയാം കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള നിരവധി സർക്കാർ ആനുകൂല്യങ്ങൾ ആധാർ അധിഷ്ഠിതമായിട്ടാണ് വിതരണങ്ങൾ നടക്കുന്നത്. പല ആളുകൾക്കും ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തത് മൂലം ആധാറും ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യാത്തത് മൂലം തുകകൾ നഷ്ടപ്പെട്ടിരുന്നു. വിദ്യാർത്ഥികൾക്ക് വിവിധ സ്കോളർഷിപ്പുകൾ കൃത്യമായി ലഭിക്കുന്നതിന് കാലാകാലങ്ങളിലായി ആധാർ അപ്ഡേറ്റ് ചെയ്യണം. വായ്പകൾ കൃത്യമായി തീർപ്പാക്കുന്നതിനും മറ്റു ആവശ്യങ്ങൾക്കും ആധാർ അപ്ഡേറ്റ് ചെയ്യൽ നിർബന്ധമാണ്. ഐ ടി റിട്ടേണുകൾ ഫയൽ ചെയ്യുന്ന ആളുകൾക്കും ഇതെല്ലാം വളരെ എളുപ്പത്തിൽ സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് ആധാർ അധിഷ്ഠിത ഫിംഗർ പ്രിന്റ് ഒതന്റിഫിക്കേഷൻ. ഏറ്റവും സുരക്ഷിതമാക്കുന്ന നടപടി യൂണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ആരംഭിച്ചിട്ടുണ്ട്. ഇത് സാധ്യമാകുന്നതോടുകൂടി തട്ടിപ്പ് നടത്താനുള്ള ശ്രമങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയാനാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നേട്ടം. ഇത് സംബന്ധിച്ച വിശദീകരണം കേന്ദ്ര ഐ ടി മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടുകൂടിയാണ് പുതിയ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. വിരലടയാളങ്ങളുടെ ആധികാരികത കൂടുതൽ ഉറപ്പാക്കാൻ സഹായിക്കുന്നതാണ് പുതിയ ഈ സാങ്കേതിക വിദ്യ. വിരലടയാളത്തിൻ്റെ ചിത്രവും വിരലിൽ വരമ്പ് പോലെ കാണപ്പെടുന്ന ഫിംഗർ മെൻറ്റിനെയും ഉൾപ്പെടുത്തിയാണ് പുതിയ ഈ സാങ്കേതിക വിദ്യ ഒരുക്കിയത്. ആധാർ ഒതന്റിഫിക്കേഷൻ നടപടികൾ കൂടുതൽ സുരക്ഷിതമാക്കുമെന്നാണ് കേന്ദ്ര ഐ ടി മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്ഡേറ്റ് ചെയ്ത ആളുടെ വിരലടയാളം വെച്ച് റേഷൻ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാകും. എല്ലാ ആളുകളും 10 വർഷം കഴിഞ്ഞ ആധാർ കാർഡുകളും അതുപോലെ തന്നെ കുട്ടികളുടെ 5 വയസ്സിന് ശേഷവും 15 വയസ്സിന് ശേഷവും ആധാർ കാർഡ് പുതുക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ഇതിനുവേണ്ടി തൊട്ടടുത്തുള്ള ആധാർ സേവനങ്ങൾ ലഭിക്കുന്ന അക്ഷയ കേന്ദ്രത്തിൽ ചെല്ലുക. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ആധാറും പാൻ കാർഡുമായി ബന്ധിപ്പിക്കാത്ത ആളുകൾക്ക് പിഴയോടുകൂടി ബന്ധിപ്പിക്കാനുള്ള അവസാന ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. 31 മാർച്ച് വരെയാണ് ഇതിന് അവസാന സമയം ആദായ നികുതി വകുപ്പ് നൽകിയിട്ടുള്ളത്. അതിനുശേഷം 10,000 രൂപ പിഴയും നിങ്ങളുടെ പാൻ കാർഡ് അസാധുവാക്കുകയും ചെയ്യും എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആധാറും പാൻ കാർഡും അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾ ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ 31 മാർച്ച് മുമ്പ് ഇത് ചെയ്യണമെന്നും കൂടി ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുകയാണ്. വാർത്തകൾ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ ബൈ.